ഹലോ, നമസ്കാരം. വെക്കോൺ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തുള്ള വയലയിലെ നമ്മുടെ മേരിച്ചേച്ചിയുടെ ഏദം ഫാമിലുണ്ടോ. അപ്പോൾ ഏദം ഫാം എന്ന് പറയുന്നത് ഒരു മൊയൽ ഫാമാണ്. മൊയൽ മാത്രമൊന്നുമല്ല, ഇവിടെ ആട് അങ്ങനെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ മൊയലുകളെയാണ്. മേരി ജോസഫ്, കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് അടുത്തുള്ള വയലായിലാണ് എൻ്റെ ഏദൻ മുയൽ ഫാം. ഞാൻ 6 മാസത്തിന് മേലിലായിട്ട് ഫാം നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ ആടിൻ്റെ ഫാമും കൂടെ 4 വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കുന്നത്. പിന്നെ മുയൽ ഫാം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് ചെറുകൂടെ ബെറ്ററുമാണ്, അധികം പണിയില്ല. അതുകൊണ്ടാണ് മുയൽ ഫാമും കൂടെ ആ കൂട്ടത്തിൽ തുടങ്ങിയത്. ഞങ്ങൾ മുയലിനെ വാങ്ങിയത് പിറവത്തുള്ള ഒലിവറിൻ്റെ കയ്യിൽ നിന്നാണ്. 3 യൂണിറ്റ് മുയലിനെയാണ് ഞങ്ങൾ അന്ന് മേടിച്ചത്. 2 യൂണിറ്റ് വൈജയൻ്റും 1 യൂണിറ്റ് സോവിയറ്റ് ചിഞ്ചിലയും. 1 യൂണിറ്റിനകത്ത് 10 എണ്ണമാണുള്ളത്, 10 മുയൽ. അതിനകത്ത് 7 പെണ്ണും 3 ആണുമാണ്. അങ്ങനെയാണ് 3 യൂണിറ്റ്. അപ്പോൾ ഞങ്ങൾക്ക് 30 എണ്ണമുണ്ട്. ഇതാണ് ഞങ്ങളുടെ മുയൽ കൂട്, മുയലിൻ്റെ കൂട്. ഇത് 10 അടി നീളവും 4 അടി വീതിയായിട്ട് അത് 8 ആയിട്ട് ഡിവൈഡ് ചെയ്താണ്, 2.5 അടി വെച്ച് 8 ആയിട്ട് ഡിവൈഡ് ചെയ്താണ് ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ കൂടുകളും ഇതേ സൈസ് തന്നെയാണോ? എല്ലാ കൂടും ഇതേ സൈസ് തന്നെയാണ്. ഓക്കെ ഓക്കെ. ഇതിൻ്റെ അടിയിലിട്ടാണ് ഈ ഫ്ലോറ്, ഈ വൈറ്റ് കളറിൽ കാണുന്നത്, ഇത് പുതിയ ടൈപ്പാണ് തോന്നുന്നു. അത് ഇവിടെ പിള്ളേർ തന്നെ അത് ഇത് ഇറക്കുമതി ചെയ്തതാണ്, അവർക്ക് അതിൻ്റെ പരിപാടിയുണ്ട്. ഫ്ലോറിൻ്റെ ഇറക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളത് ചെയ്തതാ. മുയലിന് വേണ്ടി മാത്രമുള്ള ഫ്ലോറാണിത്. ഓക്കെ ഓക്കെ. സാധാരണ എപ്പോഴും ഗ്രീൻ കളറിലുള്ള മറ്റേ ആട്ടിൻകൂടിന്റെ കടിയിൽ വന്ന ടൈപ്പ് അങ്ങനത്തെ ഫ്ലോർ ആയിരുന്നു. ഇത് റൗണ്ട് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇവർക്ക് കടിക്കാനൊന്നും പറ്റിയല്ല. ഇവർ എപ്പോഴും നല്ല സേഫ് ആയിട്ട് ഇരുന്നോളും. എഡ്ജലൊന്നും കടിക്കാനോ വലിച്ചു പറിച്ച് കളയാനൊന്നും പറ്റിയല്ല. കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു കുഴപ്പം വരികയല്ല. പാദവ്രണ അങ്ങനെയൊന്നും കുഞ്ഞുങ്ങൾക്കോ തള്ളക്കോ ഒന്നും വരത്തില്ല. അപ്പൊ കാഷ്ടമൊക്കെ അപ്പൊ തന്നെ അന്നേരെ താഴോട്ട് പൊക്കോളും. അടിയിലായാലും പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അടിയിൽ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് നേരെ എല്ലാം അപ്പുറത്തോട്ട് പൊക്കോളും, നല്ല ക്ലീൻ ആയിട്ട് കടന്നോളും. ഇതൊക്കെ അത് ബയോഗ്യാസിലേക്കാണ് ഞങ്ങൾ വിടുന്നത്. ഡയറക്റ്റ് ബയോഗ്യാസ് പ്ലാന്റിലേക്ക് പോയിക്കോളും. നേരെ പൊക്കോളും. ഓക്കെ ഓക്കെ. അപ്പം വീടിനോട് അടുത്തായത് കാരണം ഞങ്ങളത് ഈ ഇച്ചിരി വൃത്തിക്കൊക്കെ കിടക്കേണ്ടിട്ടാണ് ഈ രീതി തന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇവരുടെ കൂടെ വീടിന്റെ ഇത് വീടാണ്, വീടിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഷെഡ് സെറ്റ് ചെയ്തേക്കണ കേട്ടോ. ഒരു വിഷയമില്ല, ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല, നല്ല ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ. അതേപോലെ മേടിച്ചു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ ഇവിടെ ഇപ്പൊ മൊത്തത്തിൽ ഇപ്പൊ എത്ര മൊയലുകളുണ്ട്? കുഞ്ഞുങ്ങളും കൂടെ കൂടി നൂറോളമായി. 100 കുഞ്ഞുങ്ങളായി. ആദ്യം മേടിച്ചത് 30 എണ്ണത്തിനാണ്. ഇപ്പൊ 100 എണ്ണത്തിന്റെ അടുത്ത് എത്തി. ഓക്കെ. അപ്പൊ വളർന്നുകൊണ്ടിരിക്കുകയാണ് സംരംഭം. ഓക്കെ. ഇപ്പൊ ഇവിടുന്ന് കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ? കുഞ്ഞുങ്ങളെ കൊടുക്കാറായി വരുന്നേ ഉള്ളൂ. 1 മാസം കൂടെ കഴിയണം കൊടുക്കണമെങ്കിൽ. 1 മാസം കൂടി കഴിയും. ഓക്കെ. പിന്നെ നമ്മുടെ അപ്പുറത്തെ കൂട്ടിലൊക്കെ കിടക്കുന്നത് ഇത് മൊത്തം വൈജയന്റ് ആണല്ലേ? മൊത്തം വൈജയന്റെ. അമ്മയും മക്കളും കൂടിയുണ്ട്. ഓക്കെ. അതുപോലെ ആൺമോയിലുകളൊക്കെ എവിടെയുള്ളത് ഇപ്പോ? ആൺമോയിലുകൾ അവിടെ സെപ്പറേറ്റ് അവരെ മാറ്റിയിട്ടിരിക്കുകയാണ്, അപ്പുറത്തെ കൂടില കിടക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പുറത്തെ കൂടില കിടക്കുന്നത് ഇവരിലേക്ക് വരാം. ഇവര് സോവിയറ്റ് ചിഞ്ചില. ഇവര് ഒരു യൂണിറ്റാ ഞങ്ങൾ എടുത്തത്. ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഓരോ വൈറ്റ് ജയന്റിന്റെ ഒരു യൂണിറ്റ്, സോവിയറ്റ് ചിഞ്ചിലയുടെ ഒരു യൂണിറ്റ് അങ്ങനെ എടുത്തേക്കുന്നത്? സോവിയറ്റ് ചിഞ്ചിലയുടെ ഒരു യൂണിറ്റും വൈജയന്റിന്റെ 2 യൂണിറ്റും എടുത്തു. 2 യൂണിറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വൈജയന്റിന്റെ 2 യൂണിറ്റ് എടുത്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം, എല്ലാവർക്കും ഒരു പ്രിയമുള്ളത് വൈജയന്റാ. രണ്ടും ഗുണമൊക്കെ ഒന്ന് തന്നെ, എന്നാലും വൈജയന്റെ ഭംഗിയുണ്ട്. ഞങ്ങൾ അത് 2 യൂണിറ്റ് ഞങ്ങൾ എടുത്തു. ഓക്കെ ഓക്കെ ഓക്കെ. ഇതെവിടെ തീറ്റപാത്രത്തിലൊക്കെ കുഞ്ഞുങ്ങൾ കയറിയിരിക്കുന്നു. ഓക്കെ. ഇതൊക്കെ പുതിയ കുഞ്ഞുങ്ങളാണോ? ഇത് പുതിയ കുഞ്ഞുങ്ങളാ. ഇവൾക്ക് 4 കുഞ്ഞുങ്ങളാണ്. അതിന്റെ അപ്പുറത്ത് കിടക്കുന്നവൾക്ക് 9 കുഞ്ഞുങ്ങളുണ്ട്. ഇവൾക്ക് 4, അവൾക്ക് 9. ഓക്കെ. ഇവള് പ്രസവിക്കാറായി നിൽക്കുന്നവളാണ്. ഇവളൊക്കെ ശരിക്കും എത്ര കിലോ ഭാരം ഉണ്ടാവും? 3.5-4 കിലോ വരും. ഇപ്പായിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഇപ്പം കുറച്ചുകൂടെ വെയിറ്റ് വരും, കുറച്ചുകൂടെ വെയിറ്റ് വരും. ഓരോരുത്തർക്കും കുഞ്ഞുങ്ങൾ പലതരത്തിൽ ഉണ്ട്. ആ ഉണ്ട്. അത് 1 മുതൽ 14 വരെ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കുഞ്ഞു എത്ര ഉണ്ടായിരിക്കണപ്പേ?
ഒരെട്ടെണ്ണൊക്കെയാണ് നല്ലത്, ആറെട്ട് വരുന്ന നല്ലത്. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും, കുടിക്കാനൊക്കെ കാണും. കൂടുതൽ എണ്ണം വന്നു കഴിയുമ്പം ആരോഗ്യം ഇല്ലാണ്ടാകും, അപ്പൊ ക്ഷീണിച്ചൊക്കെ പോകും. ഞങ്ങള് ഇവർക്ക് വെള്ളം കൊടുക്കുന്നത് നിപ്പിൾ സിസ്റ്റത്തിലൂടെയാണ്. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാവർക്കും ചെന്നോളും. എല്ലാ കൂടുതലേക്കും വെള്ളം ചെന്നോളും. പിന്നെ തീറ്റ കൊടുക്കാനായിട്ട് ഞങ്ങൾ എടുക്കുന്നത് ഇങ്ങനെ വക്കുള്ള ഒരു മൺപാത്രത്തിലാണ് കൊടുക്കുന്നത്. അപ്പൊ അവര് സൈഡിലേക്ക് ഒരു വക്കുണ്ട്, അതുകൊണ്ട് ഇവര് മാന്തിയൊന്നും തീറ്റയൊന്നും പുറത്തേക്ക് കളയല്ല, തിന്നോളും. മറിച്ചിടുവോ മറിച്ചിട്ട് കളയുന്നൊന്നും ഇല്ല. പിന്നെ ഇവർക്ക് പ്രസവിക്കാറൊക്കെ ആകുമ്പോഴത്തേനും ഇവർക്കുള്ള ബോക്സാണ് ഞങ്ങള്. ഇതാണ് ബ്രീഡിംഗ് ബോക്സ്. ബ്രീഡിംഗ് ബോക്സ് അതിന് ഇങ്ങനെ ഒരു നെറ്റ് അടിയിൽ വെച്ചിട്ടുണ്ട്. അതിനകത്താകുമ്പോ അവര് സുരക്ഷിതമായിട്ട്, അവര് തന്നെ ഈ ചകിരിനാരും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല്, ഈ ചകിരിനാരും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവര് തന്നെ ആ സമയമാകുമ്പോഴത്തേനും തന്നെ ബെഡ് ഉണ്ടാക്കി അതിനകത്ത് സുരക്ഷിതമായിട്ട് കുഞ്ഞുങ്ങള് പ്രസവിച്ചോളും. നമ്മളൊന്നും നോക്കണ്ട. സൈസൊക്കെ 16 ഇഞ്ച് നീളം, 10 ഇഞ്ച് വീതി, 8 ഇഞ്ച് പൊക്കം, ആ രീതിയിലാണ് വരുന്നത്. അപ്പം ഇതിനകത്തു നിന്ന് ഇവർക്ക് കുഞ്ഞുങ്ങൾ അങ്ങനെ ചാടി പോവില്ല. തള്ളമാരി കയറി ഒരു കുഴപ്പമില്ലാതെ ഉള്ളിക്കേറിയിരുന്നോളും. കുഞ്ഞുങ്ങളും തന്നെ ഇവര് തള്ളമാരെ വന്ന് ഒത്തിരി ഡിസ്റ്റർബ് ചെയ്യല. 15 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും അവര് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അതിനകത്തു നിന്ന് ഇറങ്ങി വന്ന് തീറ്റ തിന്നാനൊക്കെ തുടങ്ങിക്കോളും. കൊടുത്തോളും, നമ്മൾ കൈകൊണ്ടൊന്നും തൊടണ്ട, അവര് തന്നെ എല്ലാം ഇതാക്കിയോളും. ഒരു ഒന്നിനും ഒരു കുഴപ്പം വരികയില്ല. ഇതിന്റെ ഉള്ളി കിടക്കുന്നതൊക്കെ ഏത് മുയലാണ്? ഇതിന്റെ ഉള്ളി കിടക്കുന്നത് വൈജയന്റെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് എല്ലാം പെണ്ണുങ്ങൾ തന്നെയല്ലേ? എല്ലാം പെണ്ണുങ്ങൾ തന്നെയാ, എല്ലാരും പ്രസവിച്ചു കഴിഞ്ഞവരാണ്. ഇനിയിപ്പോ അടുത്ത ക്രോസ് ചെയ്യാനായിട്ട് ഇട്ടിരിക്കുന്നതാ. ഓക്കെ, എല്ലാരും തീറ്റൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കാണ്. ഓക്കെ, ഈ കല്ല് കയറ്റി വെച്ചേക്കുന്നത് ഡോർ തുറന്നു കാണിക്കാൻ അല്ലേ? അത് ഡോർ ഇവര് ചാടും, ഇതിനകത്തോടെ തട്ടി വെട്ടിച്ച് ചാടും, അതുകൊണ്ട് അങ്ങനെ. ഓക്കെ, അതെ, ഇവിടെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് കാണിക്കാൻ പറ്റില്ലായിരുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ പാത്തി കേട്ടോ. ഇതിന്ന് ഈ മൂത്രവും കാഷ്ടൊക്കെ ഒഴുകിപ്പോയി, ഇതേ ആ പാത്തി ചെന്ന് വീണ് പാത്തിയിൽ നിന്ന് ഒഴുകി ഇതിൻ്റെ അടിയിൽ ഹോളാണ്. ആ ഹോളിൽ കൂടെ യൂറിൻ നേരെ ബയോഗ്യാസിലേക്ക് പോകും. അപ്പം ഇനി അടുത്ത കൂടിലേക്ക് വരാം. ഇത് മുഴുവനും മെയിലാ. ആ, ഇവരാണ് നമ്മുടെ കണ്ടന്മാര്. കണ്ടന്മാര്. ഓക്കെ, ഇത് എത്ര പേര്? 1, 2 9 പേരുണ്ട്. അടിയിൽ കൂടെ നടക്കുന്നുണ്ട് നേരത്തെ. കണ്ടനാണ് ഇത്, കണ്ടന്മാര്. ഇനി അപ്പുറത്തുള്ളത് കുഞ്ഞുങ്ങൾ മാത്രം. കുഞ്ഞുങ്ങൾ മാത്രം. ഓക്കെ, അപ്പൊ ഇവിടെ ഈ കുഞ്ഞുങ്ങൾ എന്തെവിടെ മാറ്റിയിട്ടാണ്? നേരത്തെ അപ്പുറത്ത് കുറെ കുഞ്ഞുങ്ങൾ കൂടിന്റെ ഉള്ളിൽ കിടക്കണുണ്ടല്ലോ. ഒരു മാസം കുഞ്ഞുങ്ങളെ, 1 മാസം ആകുമ്പോഴത്തേനും കുഞ്ഞുങ്ങളെ മാറ്റണം. മാറ്റിയില്ലെങ്കിൽ അമ്മേനെ ഒത്തിരി ഇത് ഡിസ്റ്റർബ് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ 1 ആഴ്ച കൂടെ കഴിയുമ്പോഴാണ് അവരെ വീണ്ടും മീറ്റ് ചെയ്യുന്നത്. അപ്പൊ 1 മാസമായ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നതാണ്. 30 ദിവസം ആകുമ്പോഴത്തേനും മാറ്റണം കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റണം. അപ്പൊ ഇനി അവരപ്പോ മാറ്റും, അടുത്ത് തന്നെ മാറ്റും. അപ്പൊ അവരിങ്ങോട്ട് വരും. അപ്പൊ ഇവര് കൊടുക്കാറാവും? ഇവിടെ വന്നപ്പോഴത്തേനും കൊടുക്കാറാവും. 2 മാസം ആകുമ്പോഴത്തേനും ഇവരെ കൊടുക്കാം. ഞങ്ങളിവിടെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറയണത് ഇതാണ്, ഇതിൻ്റെ മിക്സാണിത്. അതിനകത്ത് 30% ചോളം വരും, 25% പിണ്ണാക്ക് ഐറ്റംസ് അത് വരും, ബാക്കി 45% ഫൈബർ തവിട ഇനത്തിൽപ്പെട്ടത് വരും. ഓക്കെ, അങ്ങനെയാണ് കൊടുക്കുന്നത്. അത് ഫൈബറായിട്ടുള്ളത് ഗോതമ്പ് തവിട്, ഗ്രീൻ പീസ് തൊണ്ട്, കടലത്തൊണ്ട്, ഓട്സ്, ഇതെല്ലാം കൂടെയാണ് ഫൈബറായിട്ട് വരുന്നത്. മറ്റേ പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എള്ളും പിണ്ണാക്ക്. മെയിനായിട്ടൊന്നും കടലപ്പിണ്ണാക്ക് തന്നെ കുറച്ച് വേണം. വില കൂടുതലായാണ് എല്ലാം കൂടെ മിക്സ് ചെയ്താൽ ഞങ്ങൾ കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇവർക്ക് വേണ്ടതാണ്. പിന്നെ 30% ചോളമാവ്, അതും ഇതിനകത്ത് വേണം. ഇങ്ങനെയാണ് ഞങ്ങൾ തീറ്റ കൊടുക്കുന്നത്. പുല്ല് ഇവർക്ക് ഈ തീറ്റയൊന്ന് ദഹിക്കാനുള്ള പുല്ല് കൊടുത്താൽ മതി. അധികം കൊടുക്കണ്ട, പുല്ല് കുറച്ച് മതി. കുറച്ച് കൊടുത്താൽ മതി, പുല്ലിച്ചിരി വേണം. ഇത് ദഹിക്കാനുള്ള രീതിയിലുള്ള പുല്ല് കൊടുത്താൽ ഞങ്ങൾ അവരെ പിടി പുല്ലേ കൊടുക്കാറുള്ളൂ. ഓക്കെ, പിന്നെ ഇതിനകത്ത് പ്രായമായ ഒരു 6 മാസമൊക്കെ ആയോ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ 100 ഗ്രാം മിച്ചം നനയ്ക്കാതെ തന്നെ 100-150 ഗ്രാമോളം പ്രസവിച്ച് കിടക്കുമ്പം തള്ളമാർക്ക് കൊടുക്കണം. അല്ലാത്തവർക്ക് 100 ഗ്രാം കൊടുത്താൽ മതി. തള്ളമാരാകുമ്പോഴത്തേന് 150 ഗ്രാം കൊടുക്കണം. ആവശ്യം തന്നെ അല്ലേ? മിനറൽ മിക്സ് കൊടുക്കുന്നുണ്ട്. അത് ഒരാൾക്ക് 1 മില്ലി താഴെ മതി. അപ്പൊ അത് ഞങ്ങൾ കൊടുക്കുമ്പോ അങ്ങനെ കൊടുക്കത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇത് തീറ്റയ്ക്കുള്ള വെള്ളം എടുക്കുമ്പം അതിനകത്തോട്ട് ഒഴിച്ചിട്ടാണ് ഈ തീറ്റ ഇട്ട് കുഴച്ച്. അപ്പൊ എല്ലാവർക്കും ഓട്ടോമാറ്റിക്കായിട്ട് ചെന്നോളും. കൊടുക്കണം എല്ലാ ദിവസവും ഉണ്ടാകും. മിനറൽ മിക്സ് 5 ദിവസം കൊടുക്കും. പിന്നത്തെ 2 ദിവസം എന്ന് പറയുന്നത് ലിവർ ഫിറോൾ, ലിവർ ടോണിക് ആയിട്ട്, അതും 1 മില്ലി മതി ഒരാൾക്ക്. അങ്ങനെ 1 ആഴ്ച 2 ദിവസം, അതും 5 ദിവസം ഇതുവാ കൊടുക്കുന്നത്. ഇങ്ങനെയാ കൊടുക്കുന്നത്, മിനറൽ മിക്സും
ലിവർ ടോണിക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവർക്ക് സാധാരണ വരുന്ന അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇതുവരെ ഒരു അസുഖമൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ എല്ലാ ദിവസവും കൂടെ കഴുകി നല്ല ക്ലിയർ ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഒക്കെ അഴുക്കൊക്കെ പിടിച്ച് കിടന്നെങ്കിലേ ഉള്ള രോഗങ്ങൾ വരുള്ളൂ. ഇതുവരെ ഒരു അസുഖം ഇവർക്ക് വന്നിട്ടില്ല. ഇനി ഇവര് നിങ്ങളിവിടെ ക്രോസ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്? അത് 5.5 മാസമായ പെൺമുയിലും 6.5 മാസമായ ആൺമുയിലിനെയാണ് ഞങ്ങൾ ക്രോസ് ചെയ്യുന്നത് വിടുന്നത്. അപ്പം കൂടുതൽ അതിന് ഉചിതമായ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7 മണിക്ക് മുമ്പ് ഭക്ഷണം ഒന്നും കൊടുക്കുന്നതിന് മുമ്പ് 7 മണിയൊക്കെ ആകുമ്പോൾ വിടുന്നത് നല്ലത്. ക്രോസ് ചെയ്ത നമ്മളൊരു 2-10 സെക്കൻഡ് പോലും വേണ്ട. ക്രോസ് ചെയ്തെങ്കിൽ കണ്ടന് ഒരു വശത്തോട്ട് ചെരിഞ്ഞ് അങ്ങോട്ട് വീഴും. അപ്പം ക്രോസ് ആയെന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ വേണമെങ്കിൽ ഒരു 3 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ വിടുക. അത് എന്നിട്ട് ആദ്യം വെച്ച ഡേറ്റ് വെച്ച് 25 ദിവസം ആകുമ്പോഴത്തേനും നമ്മളതിന് അവർക്കുള്ള വീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തു കഴിഞ്ഞ് 28 മുതൽ 32 ദിവസം വരെയാണ് അവരുടെ ഗർഭകാലം. അപ്പോൾ അതിനുള്ളിൽ പ്രസവിക്കുക. അപ്പോൾ അവരത് 28 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും കൂടൊക്കെ കൂട്ടി അവരുടെ കൂടെയൊക്കെ പൊഴിച്ച് പിന്നെ നമ്മൾ ചകിരിനാരും കൂടി അതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. ആ ചകിരിനാരും കൂടി ഇട്ട് അവർ കൂട് കൂട്ടും. കൂട് കിട്ടുമ്പോഴത്തേനും അത് പ്രസവിക്കാനുള്ളതാണെന്നുള്ളത് നമുക്കറിയാം. എന്നിട്ട് പ്രസവിച്ച് കഴിഞ്ഞ് നമ്മളതിനെ തൊടാനോ എടുക്കാനോ ഒന്നും പോകണ്ട. അവർ തന്നെ അതിന് പാല് കൊടുക്കുകയൊക്കെ ചെയ്തോളും. നമ്മൾ കൈ കൊണ്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അവരെ നോക്കിയെന്ന് വരികയില്ല. നമ്മളങ്ങോട്ട് നോക്കേ വേണ്ട. അവർ തന്നെ ചെയ്തോളും എല്ലാ കാര്യങ്ങളും. പിന്നെ എല്ലാം ചത്തുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് വെറുതെ നോക്കിയാൽ തന്നെ എടുത്ത് കളയുകയൊക്കെ ചെയ്താൽ മാത്രം മതി. അത്രയാണ് അതിൻ്റെ ആ ഇത്, പ്രസവത്തിൻ്റെ ആ ഇത് നോക്കേണ്ടത്. അതേ ഉള്ളൂ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ മൊയിലിൻ്റെ ഫ്ലോറ്, അത് നല്ല മിനുസമായിട്ടായിരിക്കുന്നത്. ഉരുണ്ടിരിക്കുന്നത് കൊണ്ട് മൊയിലുകൾക്ക് കടിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. കാഷ്ടമൊക്കെ അപ്പൊ തന്നെ അതിന്റെ ഫ്ലോ അതിന്റെ തള്ള വഴി അങ്ങോട്ട് താഴോട്ട് പൊക്കോളും. കുഞ്ഞുങ്ങളുടെ കാലൊന്നും പോകുകയില്ല. പിന്നെ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 2x2 ആണ്. അതിനകത്തൊരു ഇത്തിരി വ്യത്യാസം, 1 ഇഞ്ചിന്റെ വ്യത്യാസം ഉണ്ട്. ഇതിന്റെ വില എങ്ങനെ വരുന്നത്? വില ഒരു ഷീറ്റിന് 400 രൂപയാണ് വില വരുന്നത്. ഇതിപ്പോ സെയിൽ ചെയ്യുന്നുണ്ട്? ഉണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കേ. അപ്പോൾ അതുപോലെ ഈ നേരത്തെ പറഞ്ഞിരുന്നു ആട്ടിന്റെ കൂടിന്റെ ഫ്ലോറ്, അതെങ്ങനെയാ? ആട്ടിൻകൂടിന്റെ ഫ്ലോറും ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അത് മറ്റേ ഗ്രീൻ കളറിലുള്ളത്, ഓയിലിന്റെ വൈറ്റ് കളർ, ആടിന്റെ ഗ്രീൻ കളറിലുള്ളത് നമ്മൾ നോർമൽ എല്ലാവരും കാണുന്ന ടൈപ്പ്. അത് തന്നെ. ഓക്കേ. മേരി ചേച്ചി, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്? ഇവിടെ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് മൊയിലുകളെ കൊടുത്തോണ്ടിരിക്കുന്നത്? മൊയിലുകളെ ഞങ്ങൾ കൊടുക്കുന്നത് ഒരു യൂണിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. 10 മൊയിലടങ്ങിയ ഒരു യൂണിറ്റ്. അതിനകത്ത് 7 പെണ്ണും 3 ആണും. അത് 2 മാസം പ്രായമായ പെൺമൊയിലും 3 മാസം പ്രായമായ ആൺമൊയിലും അങ്ങനെ കൊടുക്കുന്ന. ആ ഒരു യൂണിറ്റിന് 6000 രൂപയാണ് വില. അതുപോലെ ഇറച്ചി ആവശ്യത്തിന് ആരെങ്കിലൊക്കെ ചോദിച്ചു വരാണെങ്കിലോ? ഇറച്ചി ആവശ്യത്തിനുള്ള മൊയിലുകളെ ലൈവ് തൂക്കം 200 മുതൽ 250 രൂപ വിലയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ. അപ്പൊ നമ്മുടെ മേരി ചേച്ചിയുടെ ഏതൻ ഫാമിലി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് മൊയിലിനെ വാങ്ങണല്ലോ, മൊയിലും കുഞ്ഞുങ്ങളെയോ ഇറച്ചി ആവശ്യത്തിനായിട്ടോ, അതുപോലെ തന്നെ മൊയിലും കൂടിന്റെ അടിയിലൊക്കെ ഇടാൻ പറ്റിയ ഫ്ലോറുകൾ, ആട്ടും കൂടിന്റെ അടിയിൽ ഇടാൻ പറ്റിയ ഫ്ലോറുകൾ, ഇതൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ വീഡിയോന്റെ പല ഭാഗങ്ങളായിട്ട് എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, www.ethanfarm.in എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്. ആ സൈറ്റ് വഴി കയറിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ ബുക്ക് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ.